നമസ്കാരം. റഫാൽ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തിൽ പങ്കാളിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് കേരളത്തിൽ നിന്നുള്ള SFO ടെക്നോളജീസ് എന്ന കമ്പനി. റഫാൽ വിമാനങ്ങളിലെ നിർണായക റഡാർ സംവിധാനങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനമായ അതിനൂതന വയേർഡ് സ്ട്രക്ചറുകൾ തദ്ദേശീയമായി നിർമ്മിക്കുന്നതിനുള്ള കരാറാണ് കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന SFO ടെക്നോളജീസ് സ്വന്തമാക്കിയിരിക്കുന്നത്. റഫാൽ യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട RBE-2 ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ റഡാർ സബ്സിസ്റ്റത്തിലേക്കുള്ള വയേർഡ് ഘടനകൾ തയ്യാറാക്കുന്നതിനായുള്ള പ്രധാന കരാറാണ് ഈ കമ്പനി നേടിയിരിക്കുന്നത്. ഇത്തരം ഒരു കരാർ ഒരു കേരള കമ്പനിക്ക് ലഭിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി റഫാലിന്റെ റഡാർ സപ്ലൈ ചെയിൻ ഇന്ത്യയിൽ ഭാഗികമായി സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു സഹകരണം ഉണ്ടായിരിക്കുന്നത്. റഫാലിന്റെ നിർമ്മാതാക്കളായ ഫ്രഞ്ച് കമ്പനി ദസോ ഏവിയേഷന്റെ പങ്കാളികളായ താലസ് കമ്പനിയാണ് SFO ടെക്നോളജീസിന് ഈ കരാർ കൈമാറിയിരിക്കുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് മുതൽക്കൂട്ടാകുന്ന നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെ കൈമാറ്റമാണ് ഈ സഹകരണത്തിലൂടെ നടപ്പാക്കപ്പെട്ടിരിക്കുന്നത്. റഫാൽ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണ പദ്ധതിക്കായി തദ്ദേശീയമായി നൽകുന്ന ആദ്യത്തെ പ്രധാന കരാറാണ് SFO ടെക്നോളജീസുമായി ധാരണയിലായിരിക്കുന്നതെന്നാണ് താലസ് കമ്പനി ഈ കരാറിനെ സംബന്ധിച്ച് പ്രതികരിച്ചത്. ഇന്ത്യയിലെ പ്രതിരോധ തദ്ദേശീയ നിർമ്മാണ ശേഷി ശക്തിപ്പെടുത്തുകയും ഉന്നത സാങ്കേതികതയുള്ള പ്രതിരോധ ഉപകരണങ്ങളുടെ ഉൽപാദന ശൃംഖലയിൽ ഇന്ത്യൻ കമ്പനികൾക്ക് വലിയ പങ്ക് വഹിക്കാൻ വഴിയൊരുക്കുകയും ചെയ്യുന്ന കരാറുകളിൽ ഒന്നാണിത്. ഇത്തരത്തിലൊരു വലിയ പ്രൊജക്ടിന്റെ പങ്കാളിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഏറെ അഭിമാനമുണ്ടെന്നാണ് SFO ടെക്നോളജീസ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ L ജഹാംഗീർ പ്രതികരിച്ചത്. നെസ്റ്റോ കമ്പനിക്ക് കീഴിലുള്ള SFO ടെക്നോളജീസ് പ്രതിരോധം, എയ്റോസ്പേസ്, ബഹിരാകാശം, ഗതാഗതം, വ്യവസായം തുടങ്ങിയ വിവിധ രംഗങ്ങൾക്ക് ആവശ്യമായ ഹാർഡ്വെയർ ഡിസൈൻ, സോഫ്റ്റ്വെയർ എന്നിവയടക്കമുള്ള വിവിധ സേവനങ്ങൾ നൽകി വരുന്ന കമ്പനിയാണ്. അടുത്തിടെ കൊച്ചിൻ ഷിപ്പ്യാർഡുമായും ഈ കമ്പനി ഒരു പ്രധാന കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹാർഡ്വെയർ കയറ്റുമതി കമ്പനികളിൽ പ്രധാനിയാണ് SFO ടെക്നോളജീസ്. മേക്ക് ഇൻ ഇന്ത്യ, മെയ്ഡ് ഇൻ കേരള എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി പ്രവർത്തിക്കുന്ന ഈ ഗ്രൂപ്പിന് 56 രാജ്യങ്ങളിലായി 100-ൽ പരം ഉപഭോക്തൃ കമ്പനികളാണുള്ളത്. അവയിൽ മിക്കതും ഫോർച്യൂൺ മൾട്ടിനാഷണൽ കമ്പനികളാണ്. ടെക്നോളജി, സോഫ്റ്റ്വെയർ, ഫുഡ് ആൻഡ് ബിവറേജസ്, എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ് എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളാണ് ഈ കമ്പനിക്കുള്ളത്. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നിവ മുതൽ ആശുപത്രികളിലെ നൂതന CT, MRI, എക്സ്റേ, ക്യാൻസർ ചികിത്സാ മെഷീനുകൾ, ഒപ്പം വിമാനങ്ങൾ, കപ്പൽ, റെയിൽവേ, മെട്രോ എന്നിങ്ങനെയുള്ള ഗതാഗത ശൃംഖലകളിൽ വിന്യസിക്കുന്ന നിർണായക ഇലക്ട്രോണിക്സ് ഘടകമായ പ്രിന്റഡ് സർക്യൂട്ട് ബോർഡുകൾ അഥവാ PCBകൾ, കേബിളുകൾ, വയറുകൾ, ട്രാൻസ്ഫോർമറുകൾ, ഫയർ ഒപ്റ്റിക്സ് എന്നിവയെല്ലാം ഈ കമ്പനി പുറത്തിറക്കുന്നുണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ്വെയറുകൾ, ടിക്കറ്റ് മെഷീനുകൾ, മൾട്ടി കറൻസി കൗണ്ടിംഗ് മെഷീനുകൾ, സ്മാർട്ട് മീറ്ററുകൾ എന്നിവയും ഈ കമ്പനി നിർമ്മിച്ചു വരുന്നു. ഇങ്ങനെ വിവിധ സാങ്കേതിക ഉൽപ്പന്നങ്ങളുടെ ഒറിജിനൽ ഡിസൈൻ മാനുഫാക്ചറിംഗ് കമ്പനിയായ SFO ടെക്നോളജീസിന് രാജ്യത്തിനകത്തും പുറത്തുമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ, പ്രതിരോധ വിഭാഗങ്ങൾ, വൻകിട ടെക് കമ്പനികൾ, വിദേശ മെട്രോകൾ തുടങ്ങിയവർ ഉപഭോക്താക്കളായുണ്ട്. ഇന്ത്യയുടെ ബഹിരാകാശ ദൌത്യത്തിലെ തന്നെ ഏറെ ശ്രദ്ധേയമായ ISROയുടെ ചന്ദ്രയാൻ, ആദിത്യ ദൌത്യങ്ങൾക്കായി RF പാക്കേജുകൾ നിർമ്മിച്ചു നൽകിയത് ഈ കമ്പനിയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.